വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫിനിഷ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കഫിന്റെ മരുന്നുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. ഇതിനാവശ്യമായത് പറഞ്ഞാൽ ഇതാ നമ്മൾ പനിക്കൂർക്കൻ്റെ ഇല, പനിയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ നീര് എല്ലാവരും പിഴിഞ്ഞ് കുടിക്കാറുണ്ട്. പനിക്കൂർക്കൻ്റെ ഇല വേണം. പിന്നെ അതാ നാരങ്ങയാണ്, ഇത് പൂനാരങ്ങയാണ്. പിന്നെ അത് ഇഞ്ചിയാണ്. പിന്നെ തേന്, പിന്നെ നമുക്ക് വേണ്ടത് ഒരളാണ്. മിക്സിയിൽ അടിക്കാൻ പാടില്ല കേട്ടോ, ഒരൽ തന്നെ വേണം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇഞ്ചി, ഈ ചെറിയ പീസ് ഇഞ്ചി എന്നിട്ട് കുറച്ച് പനിക്കൂർക്കൽ എടുക്കുക. നമ്മൾ ഈ ഉരലിലേക്ക് ഈ പനിക്കൂർക്കല് ഇഞ്ചി ഇട്ടിട്ട് നല്ല ചതച്ചെടുക്കാം. ഇതാ അത് ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ നീര് ഇനി നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് ഇനി നമുക്ക് നാരങ്ങൻ്റെ നീരാണ് പിഴിയേണ്ടി. നാരങ്ങൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. നീര് കുറവ്. ഇനി നമുക്കിതാ തേന് വെച്ചെടുക്കാം. കുറച്ച് തേൻ, സ്പൂൺ തരാം, ഓവറാക്കണ്ട. കുറച്ച് നമുക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി ഇളക്കിയിട്ട് നല്ല ഫൈൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ അനിയനെ വിളിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. കപ്പിൽ അനിയൻ വന്നിട്ടുണ്ട്, അപ്പം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം നമുക്ക്. ഇത് കുറച്ചുണ്ടാക്കിയാൽ കേട്ടോ, കയ്പാണെങ്കിലൊക്കെ. ഇതിന് കഫക്കെട്ടുണ്ട്. എന്താ പ്രശ്നം ഉണ്ടോ? ഇനി എൻ്റെ ഫ്രണ്ട് കൂടി വന്നിട്ടുണ്ട്, അമ്മാനെ വാ. ഇതാ അവനോട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കുറച്ചുണ്ടാക്കിയോ ചെയ്യും. എന്താ പ്രശ്നം ഉണ്ടോ കേട്ടോ? കയ്പുണ്ടോ? പുളി കുറച്ചുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പുളി അഭിപ്രായം പറയണം. അവ നമുക്ക് ക്ലാസ്സിലേ ഉള്ളൂ. സ്പൂൺ നാരങ്ങ പുളിയും ഇഞ്ചിൻ്റെ പൊടിയും ഒരു പ്രത്യേക ടേസ്റ്റ്. ആ പനിക്കൂർക്കലിൻ്റെ ആ കയ്പൊന്നുമില്ല കേട്ടോ. ആണോ? ഇതെല്ലാവർക്കും കൊടുക്കാം കേട്ടോ. എല്ലാ ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും എല്ലാവർക്കും കുടിക്കാം. ഇത് തേനും നാരങ്ങയൊക്കെ കൂടി ചേർന്ന് നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് പനിക്കൂർക്കലിൻ്റെ ചോയൊന്നുമില്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പുറത്തൊരു കിടിലൻ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.